അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ സഹോദരൻ ഇല്യാസ് ഇബ്രാഹിം കണ്ണൂർ ചോദിച്ചിരിക്കുന്നത്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് ജനാസ നമസ്കാരത്തിൽ, അതായത് മയ്യിത്ത് നമസ്കാരത്തിന് സലാം കിട്ടുന്ന സമയത്ത് ചൊല്ലേണ്ടതുണ്ടോ, അതോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് മാത്രം ചൊല്ലിയാൽ മതിയോ എന്നാണ് ഒരു ചോദ്യം. അസ്സലാമു അലൈക്കും എന്നോ അല്ലെങ്കിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് എന്നോ മാത്രം ചൊല്ലിയാലും ആ സുന്നത്ത് ലഭിക്കുന്നതാണ്. അതേസമയം നമ്മുടെ നാട്ടിലൊക്കെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് ചൊല്ലുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സലാം ചൊല്ലുന്നതിൻ്റെ പൂർണ്ണരൂപം അങ്ങനെയാണ് എന്ന് നമുക്ക് ചില റിപ്പോർട്ടുകളിൽ കാണാം. അത് മയ്യത്ത് നിസ്കാരത്തിൽ എന്നല്ല, മയ്യത്ത് നിസ്കാരത്തിൽ ഞാൻ കണ്ട റിപ്പോർട്ടുകളിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് എന്ന് സലാം വീട്ടിയതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ബറക്കാത്തുഹു എന്ന് പ്രത്യേകം ചേർക്കുന്നത് സംബന്ധിച്ച് പ്രത്യേക വിഭാഗത്തൊന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, അള്ളാഹു അഅലം. രണ്ടാമത്തെ ചോദ്യം, ഒരു പ്രാവശ്യം മാത്രം വലത് ഭാഗത്തേക്ക് സലാം വീട്ടിയാൽ മതിയോ, അതായത് ഒരു പ്രാവശ്യം മാത്രം അത് വലത് ഭാഗത്തേക്ക് സലാം വീട്ടിയാൽ മതിയോ എന്നാണ്. ഈ വിഷയം വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്നിട്ടുള്ള ഒരു വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാവശ്യം ജനാസ നമസ്കാരത്തിൽ നമസ്കാരത്തിൽ ഒരു പ്രാവശ്യം മാത്രം സലാം വീട്ടിയതായിട്ടും രണ്ട് പ്രാവശ്യം സലാം വീട്ടിയതായിട്ടും വ്യത്യസ്ത റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട് എന്നാണ് കിതാബുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഒരു പ്രാവശ്യം സലാം വീട്ടിയാലും ഫർള് വീടും, സലാം വീട്ടുക എന്നാൽ ഫർള് വീടും, അതിൽ അഭിപ്രായ വ്യത്യാസമല്ല ആർക്കും. എന്നാൽ രണ്ട് പ്രാവശ്യം സലാം വീട്ടിയെന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഷാഫിഈ മദ്ഹബിൽ രണ്ട് പ്രാവശ്യം സലാം വീട്ടൽ സുന്നത്ത് ആയിട്ട് പരിഗണിക്കുന്നുണ്ട്. അതിനർത്ഥം ഒരു പ്രാവശ്യം സലാം വീട്ടിയാൽ നിസ്കാരം സഹിയാവുകയില്ല എന്നല്ല. അപ്പോൾ ഒരു പ്രാവശ്യം സലാം വീട്ടി എന്ന റിപ്പോർട്ടുകളും രണ്ട് പ്രാവശ്യം സലാം വീട്ടി എന്ന റിപ്പോർട്ടുകളും പരസ്പര വിരുദ്ധമല്ല എന്ന് മനസ്സിലാക്കാം. കാരണം ഒരു പ്രാവശ്യം സലാം വീട്ടിയാലും ഫർള് വീടും, നിസ്കാരം സഹിയാകും. പക്ഷേ രണ്ട് പ്രാവശ്യം സലാം വീട്ടലാണ് അതിൻ്റെ അക്കുമലി എന്ന് രണ്ട് പ്രാവശ്യം സലാം വീട്ടിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പരിഗണിച്ചുകൊണ്ട് ഇമാം ഷാഫി റഹ്മഹുള്ള നിലപാടെടുത്തിട്ടുണ്ട് എന്നാണ് കിതാബുകൾ നമുക്ക് മനസ്സിലാവുന്നത്. ഷാഫി മദ്ഹബിലെ നിലപാടതാണ്. എന്നാൽ ഹംബലി മദ്ഹബിൽ ഒരു പ്രാവശ്യം സലാം വീട്ടുക എന്നതാണ് സ്ഥിരപ്പെട്ട സുന്നത്ത് എന്ന നിലക്കാണ് അതിനെ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ കിതാബുകളുടെ ഇബാറത്തുകൾ പരിശോധിക്കാം ഇൻഷാല്ലാ. ഇവിടെ സഹോദരൻ മുബീൻ സാഹിബ് ഇതിന് മറുപടി ടെക്സ്റ്റായിട്ട് നേരത്തെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വിഭാഗത്തുകൾ ഞാൻ പോസ്റ്റ് ചെയ്തിട്ട് ഓഡിയോ വിടുന്നു മാത്രമേ ഉള്ളൂ. ഇവിടെ കൊടുത്തിരിക്കുന്ന കിതാബ് ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത് സാദുൽ മഅാദി എന്ന ഇബ്നു ഖയ്യിം റഹ്മഹുള്ളാഹി അവരുടെ കിതാബാണ്. അമ്മ ഹദീഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി തസ്ലീമി. അപ്പോൾ മുബീൻ സാഹിബ് അതിൽ മറുപടി നേരത്തെ തന്നിട്ടുണ്ട്, ഇവിടെ ടെക്സ്റ്റ് ആയിട്ടിട്ടുണ്ട്. അതിൻ്റെ വിഭാഗത്തുകളാണ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ കിതാബ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് സാദുൽ മഅാദ് എന്ന കിതാബാണ്, ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുള്ളാഹ് അവരുടെ കിതാബ്. അതിൽ കാണാം, അമ്മ ഹദീഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ, ഫി തസ്ലീമി മിൻ സ്വലാത്തിൽ ജനാസത്തി, ജനാസ നമസ്കാരത്തിലെ സലാം വീട്ടുന്ന വിഷയത്തിൽ. ഫറുവിയ അൻഹു, നബിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അന്നഹു ഖാൻ സല്ലിം വാഹിദത്തൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സലാമാണ് വീട്ടിയിരുന്നത് എന്ന്. വറുവിയ അൻഹു, നബിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അന്നഹു ഖാൻ സല്ലിം തസ്ലീമത്തൈനി, രണ്ട് സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിയിരുന്നു എന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഫറവ അൽ ബൈഹഖി വഗൈറുഹു മിൻ ഹദീസിൽ മഖ്ബരി അൻ നബി ഹുറൈറ അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ബൈഹഖിയുടെ ഒരു റിപ്പോർട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
സല്ലാ അലാ ജനാസത്തിൻ, ഒരു ജനാസ നമസ്കാരം നിർവഹിച്ചു. ഫക്കബ്ബർ അർബഅൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാല് തക്ബീർ ചൊല്ലി. വസല്ലമ തസ്ലീമത്തൻ വാഹിദ, ഒരു സലാം ചൊല്ലുകയും വീട്ടുകയും ചെയ്തു. ലാക്കിൻ ഖാല ഇമാം അഹമ്മദ് ഫി റിവായത്തിൽ അസ്റം, ഇമാം അഹമ്മദ് റഹ്മുള്ളാ അവർ അസ്റമിൻ്റെ റിവായത്തിൽ പറയുന്നു, അസ്റമിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഇമാം അഹമ്മദ് റഹ്മുള്ളാ പറഞ്ഞതായിട്ട് ഇങ്ങനെ, ഹാദൽ ഹദീസ് ഇൻദി മൗദൂഇൻ, ഈ ഹദീസ് എൻ്റെ അടുത്ത് വ്യാജനിർമ്മിതിയാണ് എന്ന് കെട്ടിച്ചമച്ച ഹദീസാണ് അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തിൽ എന്നർത്ഥം. വഖാല ഇബ്രാഹിം അൽ ഹിജ്രി, ഹദ്ദസന അബ്ദുല്ലാഹ് ഇബ്നു അബി ഔഫ അന്നഹു സല്ലാ അലാ ജനാസത്ത് ഇബ്നത്തിഹി, അബ്ദുല്ലാഹ് ഇബ്നു അബി ഔഫ എന്നിവർ പറയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകളുടെ മേൽ ജനാസ നമസ്കരിച്ചു. ഫക്കബ്ബർ അർബൻ, അപ്പോൾ അദ്ദേഹം നാല് തക്ബീർ ചൊല്ലി. ഫമക്കസ സാഅത്തൻ, കുറച്ച് സമയം, നാലാമത്തെ തക്ബീർ കഴിഞ്ഞ് കുറച്ച് സമയം അദ്ദേഹം അവിടെ നിന്നു. ഹത്താ വലന്ന അന്നഹു യകബ്ബിർ ഖംസൻ, ഞങ്ങൾ അദ്ദേഹം അഞ്ചാമത്തെ തക്ബീറിലേക്ക് പോകുന്നു എന്ന് വിചാരിക്കുന്നവരെ, അഞ്ചാമത്തെ തക്ബീർ ചൊല്ലിയില്ല, നാലാമത്തെ തക്ബീർ കഴിഞ്ഞ് ഉടനെ സലാം കിട്ടിയില്ല, കുറച്ച് സമയം അവിടെ നിന്നു. തുമ്പ സല്ലമാൻ നിമീനിഹി വാൻഷുമാരിഹി, എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വലത് ഭാഗത്തേക്കും ഇടതുഭാഗത്തേക്കും ഓരോ സലാം കിട്ടി. ഫലമ്മൻ സറഫ, അദ്ദേഹം പിരിഞ്ഞപ്പോൾ, അത് നിസ്കാരം കഴിഞ്ഞപ്പോൾ, കുൽനാ ലഹു, ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, മാ ഹാദ, ഇതെന്താണ്? അക്കാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആര്? അബ്ദുല്ലാഹിബിന് അബി ഔഫ എന്നിവർ പറഞ്ഞു, ഇനി ലാ അസീദുക്കും അലാമാറായിത്തു റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്നഉ, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതിൽ ഒന്നും ഞാൻ കൂട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഔ അല്ലെങ്കിൽ ഹാക്കദാ സ്വനഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ എങ്ങനെയാണ്, ഇപ്രകാരമാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് സലാം വീട്ടിയിട്ടുണ്ട് എന്ന് ഈ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാണ്. ഖാല ഇബ്നു മസ്ഊദ്, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു മറ്റൊരു റിപ്പോർട്ട്, സലാസു ഖിലാലിൻ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഫ്അലുഹുന്ന തറക്കഹുന്ന അന്നാസു, മൂന്ന് കാര്യങ്ങൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിച്ചിരുന്ന ജനങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന്. ഇഹ്ദാഹുന്ന, അതിൽ ഒന്നാമത്തെ കാര്യം, അത്തസ്ലീമു അലൽ ജനാസത്തി മിസ്ല തസ്ലീമി ഫി സ്വലാത്തി, നിസ്കാരത്തെ സലാം ചൊല്ലും പോലെ ജനാസ നിസ്കാരത്തിലും സലാം ചൊല്ലലാണത്. സക്കറഹുമ അൽ ബൈഹഖി, ബൈഹഖി ഈ രണ്ട് റിപ്പോർട്ടും പരാമർശിച്ചു. വലാക്കിൻ ഇബ്രാഹിം ബിനു മുസ്ലിം അൽ അബദി അൽ ഹിജിരി ലഅഫഹു യഹ്യ ബിനു മഅീൻ, എന്നാൽ ഇബ്രാഹിം ബിനു മുസ്ലിം അൽ അബദി അൽ ഹിജിരി എന്നിവരെ യഹ്യ ബിനു മഅീൻ ദുർബലനായിട്ടാണ് കണ്ടിട്ടുള്ളത്. നസായി, നസായി, അബുഹാത്തി, അബുഹാത്തി. വഹദീദുഹു ഹാദ ഖദ് റവാഹു ഷാഫി ഫി കിതാബി ഹർമലത്ത് അൻ സുഫിയാൻ അൻഹു, ഇമാം ഷാഫി റഹ്മഹുള്ള അവർകളും ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വഖാല കബ്ബറ അൻഹ അലിഹ അർബൻ, ആ റിപ്പോർട്ടിൽ പറയുന്നു നാല് തക്ബീർ ചൊല്ലി. തുമ്മ ഖാമ സഅത്തൻ, പിന്നെ കുറച്ച് സമയം നിന്നു. ഫസബ്ബഹ ബിഹി അൽ ഖൗമു ഫസല്ലമ, എന്നിട്ട് സലാം ചൊല്ലിയത്. തുമ്മ ഖാല, പിന്നെ പറഞ്ഞു, കുന്തും തറൗന അൻ അസീദ അല അർബൈൻ, ഞാൻ നാലിൽ കൂട്ടും തക്ബീർ എന്ന് നിങ്ങൾ കണക്കാക്കുകയായിരുന്നോ, മനസ്സിലാക്കുകയായിരുന്നോ. വഖദ് റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കബ്ബറ അർബഅൻ, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാല് തക്ബീർ ചൊല്ലുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വലം യഖുൽ, അദ്ദേഹം പറഞ്ഞില്ല അവിടെ ഈ റിപ്പോർട്ടിൽ പറഞ്ഞില്ല. സുമ്മ സല്ലമ അൻ യമീനിഹി മാലിഹി എന്ന് ആ റിപ്പോർട്ടിലില്ല. അതായത് പിന്നെ വലത് ഭാഗത്തേക്കും ഇടത് ഭാഗത്തേക്കും സലാം ചൊല്ലി എന്ന് മറ്റേ ആദ്യത്തെ റിപ്പോർട്ടിൽ പറഞ്ഞില്ലേ, അത് ഈ റിപ്പോർട്ടിലില്ല എന്ന്. വറവാഹു ഇബ്നു മാജ, ഇബ്നു മാജ ആ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വദക്കറ സലാമു അൻ യമീനിഹി വാൻ ഷിമാലിഹി ഇംഫർദ ബിഹ ഷരീഖുൻ അൻഹു, പിന്നെ വേറെ റിപ്പോർട്ടിലും ഇങ്ങനെ വലത് ഭാഗത്തേക്കും ഇടത് ഭാഗത്തേക്കും സലാം ചൊല്ലിയ റിപ്പോർട്ടുള്ളതായിട്ട് പറയണം. ثم قال البيهقي ثم عزاه الى النبي صلى الله عليه وسلم في التكبير فقط او في التكبير وغيره. يعني ഖുൽതു, ഞാൻ പറയുന്നു, അതായത് ഇബ്നു ഖയ്യിം റഹ്മഹുള്ളാഹ് അവർ പറയുന്നു, വൽ മഅറൂഫു അൻ ഇബ്നു അബി ഔഫ, ഇബ്നു അബി ഔഫയിൽ നിന്ന് അറിയപ്പെട്ടിട്ടുള്ള നിലപാട് എന്നത് ഖിലാഫു ദാലിക, ഈ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതാണ്.
അന്നഹു കാന യുസല്ലിമു വാഹിദത്തൻ, അദ്ദേഹം ഒരു സലാമാണ് വീട്ടിയിരുന്നത്. ദക്കറഹു അൽ ഇമാം അഹമ്മദ് അന്നു, അദ്ദേഹത്തിൽ നിന്ന് ഇമാം അഹമ്മദ് റഹ്മഹുള്ളാ അവർ അതിനെ പരാമർശിച്ചിട്ടുണ്ട്. ഖാല അഹമ്മദ് ബിൻ ഖാസിം, അഹമ്മദ് ബിൻ ഖാസിം എന്നിവർ പറയുന്നു, ഖീല ലി അബി അബ്ദില്ല, അബു അബ്ദില്ലയോട് ചോദിക്കപ്പെട്ടു, അതഅരിഫു അൻ അഹദിൻ മിന സ്വഹാബത്തി അന്നഹു കാന യുസല്ലിമു അലാ ജനാസത്തി തസ്ലീമത്തൈൻ, സഹാബാക്കളിൽ നിന്ന് ആരെങ്കിലും ജനാസ നമസ്കാരത്തിൽ രണ്ട് സലാം കിട്ടിയിരുന്നതായിട്ട് താങ്കൾക്കറിയാമോ? കാല, അദ്ദേഹം പറഞ്ഞു, ഇല്ല ഇല്ല. വലാക്കിൻ അൻ സിത്തത്തി മിന സ്വഹാബത്തി അന്നഹും കാനു യുസല്ലിമു തസ്ലീമത്തം വാഹിദത്തൻ, ആറ് സഹാബാക്കളിൽ നിന്ന് ഒരു സലാം ചൊല്ലിയതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഹഫീഫത്തൻ, ലഘുവായിട്ട് സലാം, അൻ അമീനി വലത് ഭാഗത്തേക്ക്. ഫദക്കറ ഇബ്നു ഉമർ, ഇബ്നു അബ്ബാസ്, അബൂ ഹുറൈറ, വാസിലത്ത് ഇബ്നു അസ്ഖർ, ഇബ്നു അബി ഔഫ, സെയ്ദ് ഇബ്നു സാബിത് എന്നിവരൊക്കെ, ഇവർ ഈ സഹാബാക്കളിൽ നിന്നൊക്കെ ഒരു സലാം ആയിട്ടാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. വസാദ് അൽ ബൈഹഖി, ഇമാം ബൈഹഖി അധികമായി പറഞ്ഞിരിക്കുന്നു, അലിബിൻ അബി ത്വാലിബിന്, ജാബിർ അബിന് അബ്ദില്ല, അനസ് ബിൻ മാലിക്, അബു ഉമാമ, ഉത്ബ ബിൻ സഹൽ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു. ഫഹാഉലായി അഷറത്തും മിന സ്വഹാബത്തി, അപ്പോൾ ഈ ഇമാം ബൈഹഖി പറഞ്ഞ നാല് പേരും കൂടെ ചേർത്ത് ആകെ ആറ് പേര്, പത്ത് പേര് സഹാബാക്കളിൽപ്പെട്ടവരാണ്. അപ്പോൾ അബു ഉമാമത്തു അദ്റക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മാഹു ബിസ്മി ജദ്ദിഹി ലി ഉമ്മിഹി അബി ഉമാമ, അതായത് അബു ഉമാമ എന്നിവരും സഹാബാക്കളിലാണ് എണ്ണപ്പെടുന്നത്, നബിയെ കണ്ടിട്ടുണ്ട്. അസ്അദ് ബിൻ സുറാറ വഹു മഅദൂദു മിന സ്വഹാബത്തി ഫി സ്വഹാബത്തി വ മിൻ കിബാരി താബിഈൻ, അസ്അദ് ബിൻ സുറാറ എന്നിവർ സഹാബാക്കളിൽ എണ്ണപ്പെടുന്ന ആളാണ്, അല്ലെങ്കിൽ അതേപോലെ താബിഈങ്ങളിലെ കിബാറായിട്ടും എണ്ണപ്പെടുന്നുണ്ട്. ഇനി എന്താ ഇനി ഈ വിഷയത്തിൽ ഷെയ്ഖ് മുഹമ്മദ് സ്വാലിഹ് അൽ മുനജീദ് അവരുടെ ഫത്വ, ജസ്റ്റ് ഒന്ന് വായിക്കാം. ചോദ്യം ഇതാണ്, ഇദാ കാനൽ ഇമാം ബാദ സ്വലാത്തിൽ ജനാസത്തി യുസല്ലിമു മറത്തേനി, ജനാസ നമസ്കാരത്തിന് ശേഷം ഇമാമ് രണ്ട് സലാം വീട്ടുകയാണെങ്കിൽ, വല്ലതി ആയലമുഹു അന്ന ബാദ സ്വലാത്തിൽ ജനാസത്തി അത്തസ്ലീം മറത്തം വാഹിദ അല്ലമീൻ, എനിക്കറിയാവുന്നത് ജനാസ നമസ്കാരത്തിൽ വലത് ഭാഗത്തേക്ക് ഒറ്റ സലാം എന്നതാണ്. ഫഹൽ അഫ്അലു മാ ആലമുഹു, അത് എനിക്കറിയുന്ന പോലെയാണോ ഞാൻ പ്രവർത്തിക്കേണ്ടത്? അം യജിബു അലാ അൻ അത്ബാ ഇമാം വ ഉസല്ലിമ മറത്തൈൻ, ഞാൻ ഇമാമിനെ പിന്തുടർന്നുകൊണ്ട് രണ്ട് പ്രാവശ്യം സലാം വീട്ടേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. ഉത്തരം, മുലഖസുൽ ജവാബ്, ഉത്തരത്തിൻ്റെ രത്ന ചുരുക്കം. ഉൽ ഹാസിൽ അന്ന സലാമ ഫി സ്വലാത്തുൽ ജനാസത്തി യകൂനു മറത്തം വാഹിദൻ അൻ യമീനിഹി, വാഹിദത്തൻ അൻ യമീനിഹി, ജനാസ നമസ്കാരത്തിൽ വലത് ഭാഗത്തേക്ക് ഒരു പ്രാവശ്യമാണ് സലാം. ഫൈൻ സല്ലമ വറത്തീനി അൻ യമീനിഹി വ യസാരിഹി ഫലാ ഹർജ ഫി ദാലിക്, വലത് ഭാഗത്തേക്കും ഇടത് ഭാഗത്തേക്കുമായി ഓരോ സലാം വീട്ടിയാൽ അതിൽ കുഴപ്പമൊന്നുമില്ല. അല്ലാഹു അലം, അല്ലാഹു അലം ആണ് ഏറ്റവും കൂടുതൽ അറിയാം. ഇനി അല്ലദി അലൈഹി അക്സറു അഹ്ലിൽ ഇൽമി, ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും വീക്ഷണം, അന്ന തസ്ലീമൻ സ്വലാത്തിൽ ജനാസത്തി മറത്തം വാഹിദത്തൻ അലിലിമീൻ, ജനാസ നമസ്കാരത്തിൽ വലത് ഭാഗത്തേക്ക് ഒറ്റ സലാം എന്നതാണ്. ഖാൽ ഇബ്നു അബ്ദുൽ ബർ, ഇബ്നു അബ്ദുൽ ബർ എന്നിവർ പറയുന്നു, ഫജുംഹൂർ അഹ്ലിൽ ഇൽമി മിന സലഫി വൽ ഖലഫി, സലഫുകളിൽ നിന്നും ഖലഫുകളിൽ നിന്നും മുൻകാലക്കാരിൽ നിന്നും പിൽക്കാലക്കാരിൽ നിന്നും ഭൂരിപക്ഷം പണ്ഡിതന്മാരും, അലാ തസ്ലീമത്തിൻ വാഹിദത്തിൻ, ഒറ്റ സലാമാണ് ജനാസ നമസ്കാരത്തിൽ എന്നതാണ് നിലപാട്. ഇസ്തിദ്ഖാർ എന്നുള്ള റിപ്പോർട്ട് വിഭാഗത്താണ്. ഖാൽ ഇബ്നു ഖുദാമ, ഹംബലി മദ്ഹബുകാരനായ ഇബ്നു ഖുദാമ, അദ്ദേഹത്തിൻ്റെ അൽ മുഗ്നി എന്ന കിതാബിൽ പറയാം, അത്തസ്ലീമു അലൽ ജനാസ തസ്ലീമത്തു വാഹിദ, ജനാസ നമസ്കാരത്തിൽ സലാം എന്നത് ഒറ്റ സലാമാണ്. അൻ സിത്തത്തി മിന സഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സഹാബാക്കളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളിൽ ആറ് പേരിൽ നിന്ന് അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വലം യുഗറഫ് ലഹും മുഖാലിഫുൻ ഫി അസ്രിഹിം, അവരുടെ കാലഘട്ടത്തിൽ അതിന് വിരുദ്ധമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല, അറിയപ്പെടുന്നില്ല. ഫക്കാന ഇജ്മാഅൻ, അപ്പോൾ ഇത് ഇജ്മാ ആണ്. ഖാല അഹ്മദ്, ഇമാം അഹമ്മദ് ഹംബൽ റഹ്മഹുള്ളാഹി അലൈഹി പറയുന്നു, ലൈസ ഫി ഖിലാഫുൻ ഇഖ്തിലാഫുൻ ഇല്ലാ അൻ ഇബ്രാഹിം അൻ നഹായി, ഇബ്രാഹിം അൻ നഹായിൽ നിന്ന് ഒഴികെ ആ വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായം ഇല്ല. ഖാല അഹമ്മദ് ബിൻ ഖാസിം എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട്, അത് നമ്മൾ നേരത്തെ വായിച്ചതാണ്, സാദുൽ മഅദില ഭാഗം വായിച്ചു, മിൻ സാദുൽ മഅദ് എന്ന് കാണാം. അടുത്തത് കുറച്ച് താഴോട്ട് കാണാം. വഖാർ ഷെയ്ഖ് ഇബ്നു ബാസ്, ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മഹുള്ളാഹി അവർ പറയുന്നു, ഹാദാ ഹുവ സുന്നത്തു തസ്ലീമത്തു വാഹിദ, ഇതാണ് സുന്നത്ത്, ഒറ്റ സലാം. ഹൽ
ഹാദാ ഹുവ സാബിത്തു അന്ന സഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തസ്ലിമത്തും വാഹിദത്തിൽ അൽ യമീൻ, വലത് ഭാഗത്തേക്ക് ഒറ്റ സലാം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഫത്വ. ഇനി രണ്ടാമത്തത്, ദഹബ ബഅദുൽ ഉലമായി ഇല അന്ന സുന്നത്ത ഫി സലാത്തുൽ ജനാസത്തി അൻ സലീമ തസ്ലീമത്തൈൻ. ചില ഉലമാക്കൾ ജനാസ നമസ്കാരത്തിൽ സുന്നത്ത് എന്നത് രണ്ട് സലാം വീട്ടലാണ് എന്ന് നിലപാടെടുത്തിട്ടുണ്ട്. കമാ ഹുവൽ ഹാരു ഫിൽ ഫറായിൽ വ നവാഫിൽ, ഇതുപോലെ ഫർള് നമസ്കാരങ്ങളിലും നഫിൽ നമസ്കാരങ്ങളിലൊക്കെ ഉള്ളതുപോലെ തന്നെ. വഹു മദ്ഹബുൽ ഹനഫിയത്തി വ ഷാഫിഇയത്തി, ഇതാണ് ഹനഫി ഷാഫി മദ്ഹബുകളുടെ നിലപാട്. മബ്സൂത്തിലും മജ്മൂ ഷറഹുൽ മദ്ഹബിലും അങ്ങനെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ്. ഇനി അതിന് തെളിവായിട്ട് പറയുന്നത്, സലാസുൻ ഖിലാലിൻ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅലുഹു എന്ന ആ റിപ്പോർട്ടാണ്. ഇനി അതിനെ സംബന്ധിച്ച് പിന്നെ ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. പിന്നെ അത് ആ ഹദീസിൽ പറയുന്നത് എന്താണ്, മൂന്ന് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിച്ചിരുന്നു, ഇപ്പോൾ ജനങ്ങൾ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട്. ഒന്നാമത്തെ കാര്യം പറയുന്നു, ജനാസ നമസ്കാരത്തിൽ മറ്റ് നമസ്കാരങ്ങളിലെ പോലെ സലാം വീട്ടുക എന്നത്. അപ്പം മറ്റ് നമസ്കാരങ്ങളിലെ പോലെ എന്ന് പറഞ്ഞാൽ എണ്ണവും ആവാം. അപ്പോൾ ഇവിടെ പറയാണ് അത് എണ്ണം തന്നെ ആവണമെന്നില്ല. ഹദീസ് ഹസൻ സഹീഹായിട്ട് അൽബാനി റഹ്മുള്ള പറഞ്ഞു എന്നൊക്കെ ഇതിലുണ്ട്. അത് എണ്ണം തന്നെ ആവണമെന്നില്ല, അസ്സലാം എന്ന അസിൽ ആവാം അവിടെ ഉദ്ദേശം, അല്ലെങ്കിൽ സലാമിൻ്റെ രൂപം അസ്സലാമു അലൈക്കും റഹ്മത്തുള്ള എന്ന് പറയും പോലെ ജനാസ്കാരത്തിലും പറയാം എന്ന ഉദ്ദേശത്തിലാവാം എന്നൊക്കെയാണ് ഇവിടെ വിശദീകരിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് താഴോട്ട് വന്നിട്ട് കാണാം. വഖ്താർ ഷെയ്ഖ് അൽബാനി ജവാസു കിലൽ അമ്രൈൻ, രണ്ട് രൂപവും ശരിയാണ് എന്നതാണ് ഇമാം ഷെയ്ഖ് അൽബാനി റഹ്മഹുള്ളാഹ് അവരുടെ നിലപാട്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ ഇവിടെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഒറ്റ സലാം ആയിട്ടും രണ്ട് സലാം എന്ന നിലയിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ട് സലാം എന്നത് ആ റിപ്പോർട്ട് ബലപ്പെടുത്താത്ത പണ്ഡിതന്മാരുണ്ട്. അപ്പോൾ അവരുടെ വീക്ഷണത്തിൽ ഒറ്റ സലാമേ സുന്നത്തുള്ളൂ. മറ്റ് പണ്ഡിതന്മാരുടെ വീക്ഷണത്തിൽ ഷാഫി മദ്ഹബിൽ ഉള്ളതുപോലെ രണ്ട് സലാം സുന്നത്താണ് എന്ന നിലപാടുണ്ട്. അപ്പോൾ അതിന് തെളിവ് പറയുന്ന ഹദീസുകളുണ്ട്. ആ ഹദീസ് ആധികാരികമായിട്ട് പരിഗണിക്കുന്നവരും ആ ഹദീസിന് ദുർബലത പിന്നെ ആരോപിക്കുന്നവരും ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വ്യത്യസ്ത അഭിപ്രായങ്ങൾ. ഏതായാലും ഒറ്റ സലാം വീട്ടിയാലും നിസ്കാരം സഹിയാകും, രണ്ട് സലാം സുന്നത്തുണ്ടോ എന്ന വിഷയത്തിലാണ് അഭിപ്രായ ഭിന്നത ഉള്ളത്. അല്ലാഹു അലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.